2010 മംഗലാപുരം വിമാനാപകടത്തെക്കുറിച്ച് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. ആ വിമാനാപകടത്തിന് കാരണമാകുന്ന ഒരു അസുഖത്തെക്കുറിച്ചാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്. നമ്മുടെ നിത്യജീവിതത്തിൽ നമ്മുടെ ഉന്മേഷത്തെ കുറക്കുന്ന രീതിയിലുള്ള ഒരു അസുഖത്തെക്കുറിച്ചാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്. നമ്മുടെ ദാമ്പത്യ ജീവിതം തന്നെ തകരാറിലാവുന്ന രീതിയിലുള്ള ഒരു അസുഖത്തെക്കുറിച്ചാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്. യെസ്, കൂർക്കം വലി എന്ന അസുഖത്തെക്കുറിച്ച്. 2010 മംഗലാപുരം വിമാനാപകടത്തിൽ ബ്ലാക്ക് ബോക്സ് റിപ്പോർട്ട് പ്രകാരം പൈലറ്റിൻ്റെ കൂർക്കം വലി പുറത്തു കേട്ടതായി റിപ്പോർട്ടുകൾ പറയപ്പെടുന്നു. ഇത്രയും അപകടകരമായ ഒരു അസുഖത്തെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത്. പ്രശസ്ത പൾമനോളജിസ്റ്റ് ഈ വിഷയത്തെക്കുറിച്ച് നിങ്ങളുമായി സംവദിക്കുന്നതായിരിക്കും. ഈ ഉപകാരപ്രദമായ വീഡിയോ മറ്റുള്ളവരിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്യുക. നമസ്കാരം, ഞാൻ ഡോക്ടർ മുഹമ്മദ് താരിഖ്, ലങ് സ്പെഷ്യലിസ്റ്റാണ്, വടകര CM ഹോസ്പിറ്റലിൽ. നമ്മളിൽ ഭൂരിഭാഗം പേരും അധികം ബോധവാന്മാരല്ലാത്ത ഒരു രോഗത്തെക്കുറിച്ചും അതിൻ്റെ രോഗലക്ഷണത്തെക്കുറിച്ചും സംസാരിക്കാനാണ് ഇന്നത്തെ വീഡിയോയിൽ വന്നിരിക്കുന്നത്. നമുക്കറിയാം, രോഗലക്ഷണങ്ങൾ, ഭൂരിഭാഗം അസുഖങ്ങളെക്കുറിച്ചും ഉള്ള രോഗലക്ഷണങ്ങളെക്കുറിച്ചുള്ള അറിവ് എല്ലാവർക്കും വളരെ അധികമുള്ള ഒരു കാലഘട്ടമാണ് ഇന്ന്, അല്ലേ? പെട്ടെന്ന് ഒരാൾക്ക് അമിത ദാഹം, അമിതമായ വിശപ്പ്, തുടരെ മൂത്രമൊഴിക്കേണ്ടി വരുന്ന അവസ്ഥ. അങ്ങനെ വരുമ്പോൾ അയാൾ മനസ്സിലാക്കുകയാണ്, ചിലപ്പോൾ എനിക്കൊരു ഡയബറ്റീസ് അഥവാ പ്രമേഹ രോഗത്തിൻ്റെ തുടക്കമായിരിക്കാം. അതിനു വേണ്ടിയുള്ള ടെസ്റ്റുകൾ ചെയ്യാൻ വേണ്ടി അദ്ദേഹം ലാബുകളിൽ പോകുന്നു, അല്ലെങ്കിൽ അതിൻ്റെ ഡോക്ടറെ സമീപിക്കുന്നു. അതും അല്ലെങ്കിൽ തുടരെയുള്ള തലവേദന, കാഴ്ചയ്ക്ക് മങ്ങൽ, തലകറക്കം, അപ്പോൾ ഒരു BP വേരിയേഷൻ ആണെന്ന് ആൾ മനസ്സിലാക്കി അതിൻ്റെ ചികിത്സയ്ക്ക് വേണ്ടി പോകുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, രോഗലക്ഷണങ്ങൾ എപ്പോഴും ഒരു രോഗിയെ ഡോക്ടറെ അടുത്ത് എത്തിക്കാനും ഡോക്ടറിൻ്റെ ചികിത്സ എളുപ്പമാക്കാനും എല്ലാം സഹായമാകുന്ന ഒരു പ്രധാന ഘടകമാണ്. പക്ഷെ ഞാൻ ഇന്ന് സംസാരിക്കാൻ പോകുന്ന രോഗത്തിൻ്റെ രോഗലക്ഷണം എന്നത് ഈ രോഗമുള്ള ആളല്ല അനുഭവപ്പെടുന്നത്. അത് ചിലപ്പം കൂടെ കിടക്കുന്ന നമ്മുടെ ഭർത്താവിനോ ഭാര്യയ്ക്കോ ചേട്ടനോ ചേച്ചിക്കോ അച്ഛനോ അതുമല്ലെങ്കിൽ നമ്മുടെ റൂംമേറ്റിനോ ഒന്നുമല്ല, നമ്മുടെ കൂടെ യാത്ര ചെയ്യുന്ന തൊട്ടപ്പുറത്തെ ബർത്തിൽ ട്രെയിനിൽ യാത്ര ചെയ്യുന്ന ആൾ പോലും ആവാം. ഈ രോഗത്തിൻ്റെ പ്രധാന രോഗലക്ഷണം അനുഭവപ്പെടുന്നത് മറ്റുള്ളവർക്കാണ്. അതെന്തൊരു രോഗമാണ്, അല്ലേ? നിങ്ങൾ പക്ഷേ കുറച്ച് പേർക്കെങ്കിലും മനസ്സിലായിട്ടുണ്ടാവും എന്താണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അതെ, കൂർക്കം വലിയാണ് ഞാനിവിടെ പറയുന്ന രോഗലക്ഷണം. രോഗം എന്നത് ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് അപ്നിയ. ലളിതമായിട്ട് പറയുകയാണെങ്കിൽ, ഉറക്കത്തിൽ ഉണ്ടാവുന്ന ശ്വാസത്തിൻ്റെ ട്യൂബിൻ്റെ ചുരുക്കം കാരണം ഉണ്ടാവുന്ന ശ്വാസ തടസ്സം, അതിനെയാണ് സായിപ്പ് ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് അപ്നിയ എന്ന് പറയുന്നത്. പണ്ടുള്ള ആൾക്കാർ പറയും, അല്ലെ, സുഖമായി കൂർക്കം വലിച്ചുറങ്ങുന്നു, അല്ലെ? അത് ഇന്നത്തെ കാലഘട്ടത്തിൽ, ഇന്നത്തെ പഠനങ്ങളുടെ അടിസ്ഥാനത്തിൽ നമുക്കറിയാം, ഒരിക്കലും കൂർക്കം വലി ഒരു നല്ല ഉറക്കത്തെ കാണിക്കുന്ന, ഒരു നല്ല ഉറക്കത്തിൻ്റെ ലക്ഷണമല്ല കൂർക്കം വലി എന്നത്. അതായത് ഒരു ക്വാളിറ്റി ഇല്ലാത്ത ഉറക്കത്തിൻ്റെ പ്രതീകമാണ് കൂർക്കം വലി എന്നത്. അപ്പം എന്താണ് ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് അപ്നിയ അല്ലെങ്കിൽ കൂർക്കം വലി? എത്തരത്തിലുള്ള ആളുകൾക്കാണ് ഇത് കൂടുതലായിട്ട് കണ്ടുവരുന്നത്? ഇത് എങ്ങനെ ഈ രോഗം കണ്ടുപിടിക്കാം എന്നതിനെക്കുറിച്ച് വളരെ കുറച്ച് കാര്യങ്ങൾ മാത്രം ഞാൻ ഈ വീഡിയോയിൽ സംസാരിക്കുന്നു. എത്തരത്തിലുള്ള ആളുകളിൽ നമ്മൾ ഈ കൂർക്കം വലി അഥവാ OSA കണ്ടുവരുന്നു എന്ന് നമുക്ക് നോക്കാം. കുട്ടികളിലും മുതിർന്നവരിലും നമ്മൾ കൂർക്കം വലി അതിനോടനുബന്ധിച്ചിട്ടുള്ള OSA കണ്ടുവരാറുണ്ട്. കുട്ടികളിൽ കൂടുതലായും അഡിനോയിഡ് ഗ്രന്ഥിയുടെ വീക്കം, ടോൺസിൽസിൻ്റെ വീക്കം, അതല്ലെങ്കിൽ മൂക്കിനുള്ളിലെ ദശ മൂലമുള്ള അടപ്പ് കാരണമാണ് കൂടുതലായും കൂർക്കം വലി അതല്ലെങ്കിൽ OSAയുടെ പ്രോബ്ലംസ് കണ്ടുവരുന്നത്. അത് വളരെ എളുപ്പത്തിൽ ഒരു ENT ഡോക്ടറിൻ്റെ സഹായത്തോടെ കണ്ടുപിടിക്കാനും ചികിത്സിക്കാനും എളുപ്പമുണ്ട്. നേരെ മറിച്ച് മുതിർന്നവരിൽ മൂക്ക് മുതൽ ലങ്സ് വരെയുള്ള ശ്വാസത്തിൻ്റെ ട്യൂബിൻ്റെ ഏതൊരു ലെവലിൽ അടപ്പ് വന്നു കഴിഞ്ഞാലും ഈ പറഞ്ഞ കൂർക്കം വലിയും OSA ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. എത്തരത്തിലുള്ള ആളുകൾ, എത്തരത്തിലുള്ള മുതിർന്നവർക്കാണ് കൂടുതലായിട്ട് ഇത് കണ്ടുവരുന്നത്? പ്രധാനമായും അമിതവണ്ണമുള്ളവർ, കഴുത്തിൻ്റെ ചുറ്റളവ് 17 ഇഞ്ചിൽ കൂടുതലുള്ള പുരുഷന്മാർ, 16 ഇഞ്ചിൽ കൂടുതലുള്ള സ്ത്രീകൾ, ഇവരിലാണ് കൂടുതലായും OSAയുടെ പ്രോബ്ലംസ് മുതിർന്നവരിൽ കണ്ടുവരുന്നത്. സോ എന്താണ് സത്യത്തിൽ യഥാർത്ഥത്തിൽ കൂർക്കം വലിക്കാനുള്ള കാരണം? കൂർക്കം വലിക്കുമ്പോൾ നമ്മുടെ ഉറക്കത്തിനും അല്ലെങ്കിൽ ശ്വാസത്തിൻ്റെ ട്യൂബിന് എന്ത് സംഭവിക്കുന്നു എന്ന് നോക്കാം. അതിലേക്ക് പോകുന്നതിന് തൊട്ട് മുന്നേ ശ്വാസത്തിൻ്റെ ട്യൂബിനെ കുറിച്ച് 1-2 കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കണം. നമ്മുടെ ശ്വാസത്തിൻ്റെ ട്യൂബ് എന്ന് പറയുന്നത് മൂക്ക് മുതൽ ലങ്സ് വരെയുള്ള ഒരു വളരെ നേരിയ ട്യൂബാണ്. എളുപ്പത്തിൽ കൊളാപ്സ് ആവുന്ന പറഞ്ഞാൽ എളുപ്പത്തിൽ അടഞ്ഞു പോകുന്ന വളരെ നേർത്തൊരു ട്യൂബാണ് നമ്മുടെ ശ്വാസത്തിൻ്റെ ട്യൂബ്. ഈ ട്യൂബിൻ്റെ ഏറ്റവും വ്യാസം കൂടുതലുള്ള സ്ഥലം എന്ന് പറയുന്നത് നമ്മുടെ ഈ കഴുത്തിൻ്റെ ഈ ഭാഗമായിട്ട് ഒരു ട്രക്കിയ എന്ന് പറയും. ഈ കൂടുതൽ വ്യാസമുള്ള സ്ഥലത്തിൻ്റെ വ്യാസം എന്ന് പറയുന്നത് 2 മുതൽ 2.5 സെൻറ്റിമീറ്റർ വരെ. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാം ബാക്കിയുള്ള വ്യാസം കുറഞ്ഞ സ്ഥലത്തിൻ്റെ വ്യാസം എത്രത്തോളം ചെറുതായിരിക്കുന്നു. അത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. രണ്ടാമത്തെ വസ്തുത, നമ്മൾ ഉറങ്ങുമ്പോൾ നമ്മുടെ മസിൽസിൻ്റെ ശക്തി, അല്ലേ? നമുക്കറിയാം, ഉറങ്ങുന്ന ഒരാളുടെ കയ്യോ കാലോ നമ്മൾ പിടിച്ച് ഇതേപോലെ പൊക്കിക്കഴിഞ്ഞാൽ
അതുപോലെ താഴോട്ട് വീഴും. കാരണം മസിലുകൾക്ക് ശക്തി ഉണ്ടാവില്ല. അത് കൈയിൻ്റെയോ കാലിൻ്റെയോ മസിൽ മാത്രമല്ല, നമ്മുടെ നാക്ക്, ചെറുനാക്ക്, നമ്മുടെ തൊണ്ടയ്ക്ക് ചുറ്റുമുള്ള മസിൽസ്, ഇതിനെല്ലാം ശക്തി ഉറക്കത്തിൻ്റെ ആഴം കൂടുന്നതിനനുസരിച്ച് ശക്തി കുറഞ്ഞു വരും. ഈ 2 കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കണം. മൂന്നാമത് മനസ്സിലാക്കേണ്ടത് ഈ OSAയിൽ എന്ത് സംഭവിക്കുന്നു എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. മൂന്നാമത് നമ്മളൊരു റിയൽ ലൈഫ് സിറ്റുവേഷൻ നമ്മളൊന്ന് മനസ്സിൽ വിചാരിക്കുക. അതായത് നമ്മളെല്ലാവരും ഒരിക്കലെങ്കിലും കടന്നു പോയിട്ടുണ്ടാവും. നമ്മൾ ബസ്സിൽ ഇരിക്കുമ്പോൾ, ബസ്സിലോ ട്രെയിനിലോ ഇരിക്കും, നമ്മുടെ തൊട്ടടുത്തുള്ള ആൾ ഇരുന്ന് ഉറങ്ങി നമ്മുടെ ദേഹത്തോട്ട് ചാഞ്ഞു വരുന്ന അവസ്ഥ, അല്ലേ? ഒന്ന് സങ്കല്പിച്ചാൽ നമുക്ക് മനസ്സിലാവും അത് എങ്ങനെയാണ് അയാൾ നമ്മുടെ ദേഹത്തോട്ട് ചാഞ്ഞു വരും. അയാളുടെ ഉറക്കത്തിൻ്റെ ശക്തി കൂടുന്നതിനനുസരിച്ച് അയാൾ പതുക്കെ നമ്മുടെ ദേഹത്തോട്ട് ചാഞ്ഞു വരും. അത് 2 സെപ്പറേറ്റ് അവസ്ഥകൾ ആലോചിക്കുക. ഒന്ന്, ഒരു മെലിഞ്ഞിരിക്കുന്ന ഒരാൾ നമ്മുടെ ദേഹത്തോട്ട് ചാഞ്ഞു വരുന്നതും, രണ്ടാമത് തടി അധികമുള്ള ഒരാൾ നമ്മുടെ ദേഹത്തോട്ട് ചാഞ്ഞു വരുന്നതും. ആദ്യത്തെ അവസ്ഥയിൽ തടി അധികം കുറവുള്ള ഒരാൾ നമ്മുടെ ദേഹത്തോട്ട് ചായുമ്പോൾ നമുക്ക് വലിയൊരു ബുദ്ധിമുട്ടോ നമുക്കൊരു സ്ഥാനചലനമോ സംഭവിക്കാറില്ല. നേരെ മറിച്ച് ഒരു തടിയുള്ള ഒരാളാണ് നമ്മുടെ ദേഹത്തോട്ട് ചാഞ്ഞു വരുന്നതെങ്കിൽ നമ്മൾ ഇങ്ങനെയാവാം, നമുക്ക് ബുദ്ധിമുട്ട് വരാം, അല്ലേ? അയാൾ ചാഞ്ഞു വരുന്നത് എങ്ങനെയായിരിക്കും? ആദ്യം പതുക്കെ സ്റ്റാർട്ട് ചെയ്ത് മുഴുവനായിട്ട് നമ്മുടെ മേത്തോട്ട് വീഴുന്ന അവസ്ഥ വന്ന് അയാൾ പെട്ടെന്ന് ഞെട്ടിണിച്ച് തിരിച്ചു വരും. ഇതാണ് യഥാർത്ഥത്തിൽ കൂർക്കം വലിക്കും സംഭവിക്കുന്നത്. നമ്മൾ ഉറങ്ങി തുടങ്ങുന്ന അവസ്ഥയിൽ ഉറക്കം ആഴത്തിലോട്ട് പോകുന്ന സന്ദർഭത്തിൽ നമ്മുടെ മസിലുകളുടെ ശക്തി കുറഞ്ഞു വരും. ആ കുറഞ്ഞു വരുന്ന അവസ്ഥയിൽ നമ്മുടെ കഴുത്തിന് ചുറ്റുമുള്ള മസിൽസും, നമ്മുടെ നാക്ക്, ചെറുനാക്ക് എല്ലാം നമ്മുടെ ശ്വാസത്തിൻ്റെ ട്യൂബിനെ അടയ്ക്കാൻ സാധ്യമാകുന്ന സംഗതികളാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും എല്ലാവർക്കും ഇത് ബാധകമല്ലേ? അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ സിറ്റുവേഷൻ. തടി കുറവുള്ള, കഴുത്തിന് ചുറ്റുമുള്ള മസിൽസിൻ്റെ ശക്തി കുറവുള്ള ആളുകൾക്ക് അത് അധികം ശ്വാസത്തിൻ്റെ ട്യൂബിന് അടപ്പ് വരില്ല. നേരെ മറിച്ച് തടി കൂടുതലുള്ള ആൾക്ക് ശ്വാസത്തിൻ്റെ ട്യൂബ് പെട്ടെന്ന് അടഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് കൂർക്കം വലിക്കാരെ ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാവും, ആദ്യം കൂർക്കം വലി പതുക്കെ തുടങ്ങി സൗണ്ട് കൂടി ഒരു പോയിന്റ് എത്തുമ്പോൾ അവരുടെ ശ്വാസത്തിൻ്റെ ട്യൂബ് പൂർണ്ണമായും അടയും. ആ അടയുന്ന അവസരത്തിൽ അവർ ഞെട്ടി എണീക്കും. ഈ ഞെട്ടി എണീക്കുന്നവർ എല്ലായ്പ്പോഴും അവർ അറിയണമെന്നില്ല. ചിലപ്പോൾ അവർ സബ് കോൺഷ്യസ്ലി എണീക്കുന്നതായിരിക്കാം, അവരുടെ ഉപബോധ മനസ്സിൽ എണീക്കുന്നതായിരിക്കാം. ഇത് എണീക്കുമ്പോൾ നമ്മുടെ മസിൽസിൻ്റെ ശക്തി വീണ്ടും തിരിച്ചു വരുന്നു. അപ്പോൾ പൂർവ്വസ്ഥിതിയിലേക്ക് മസിൽസ് പോകും. വീണ്ടും അയാൾ ഉറങ്ങാൻ തുടരുന്നു. വീണ്ടും മസിൽസിൻ്റെ ശക്തി കുറയുന്നതിനനുസരിച്ച് ഈ ട്യൂബ് വീണ്ടും അടഞ്ഞു വരുന്നു. ഇത് ഉറക്കത്തിൽ റിപ്പീറ്റ് ചെയ്തുകൊണ്ടേയിരിക്കുന്നു. അങ്ങനെയുള്ള അവസ്ഥയിൽ നമ്മളൊരു 6 മണിക്കൂർ ഉറക്കത്തിൽ നമ്മൾ അറിയാതെ ചിലപ്പോൾ 30, 40, 50, 60 തവണ 1 മണിക്കൂറിൽ നമ്മൾ എഴുന്നേൽക്കുന്നുണ്ടാവും. അത് നമ്മുടെ ഉറക്കത്തിൻ്റെ ക്വാളിറ്റിയെ സാരമായി ബാധിക്കുന്നു. ഈ അസുഖത്തിൻ്റെ മറ്റ് ലക്ഷണങ്ങൾ, ഞാൻ പറഞ്ഞു കൂർക്കം വലി എന്നത് ഈ അസുഖത്തിൻ്റെ ഒരു ലക്ഷണം മാത്രമാണ്. അതിൻ്റെ മറ്റ് ലക്ഷണങ്ങൾ എന്നുള്ളത് മതിയാവാത്ത ഉറക്കം. രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാലും ഉറക്കം മതിയാവാത്ത അവസ്ഥ, രാവിലത്തെ സമയങ്ങളിൽ ഉറക്കം തൂങ്ങുന്ന അവസ്ഥ, കൂടുതലായിട്ട് ഉറക്കം തൂങ്ങുന്ന അവസ്ഥ. ചിലപ്പോൾ അത് വായിക്കുമ്പോഴാവാം, എഴുതുമ്പോൾ ആവാം, ഒരു മീറ്റിങ്ങിൽ പങ്കെടുക്കുമ്പോൾ ആവാം, ഡ്രൈവിങ്ങിലൊക്കെ ആവുമ്പോൾ അത് ഗുരുതരമായ മറ്റ് അപകടങ്ങളിലേക്കും മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളിലേക്കും പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. രാവിലെ എഴുന്നേൽക്കുമ്പോഴുള്ള തലവേദന, ഇതെല്ലാം ഈ അസുഖത്തിൻ്റെ കൂർക്കം വലി അല്ലാത്ത മറ്റു രോഗലക്ഷണങ്ങളാണ്. അപ്പോൾ എങ്ങനെ ഈ അസുഖം ഉണ്ടോ ഇല്ലയോ എന്ന് കണ്ടുപിടിക്കാം. കൂർക്കം വലിക്കുന്ന എല്ലാവർക്കും ഈ പ്രോബ്ലം ഉണ്ടോ? ഇല്ല. കൂർക്കം വലിക്കുന്ന 1% ആളുകളിൽ മാത്രമാണ് OSA എന്ന അസുഖം കണ്ടുവരുന്നത്. കൂർക്കം വലിക്കാരിൽ ഈ അസുഖം ഉണ്ടോ ഇല്ലയോ എന്നറിയാൻ വേണ്ടിയിട്ട് ഒരു ടെസ്റ്റ് ഉണ്ട്. സ്ലീപ്പ് സ്റ്റഡി എന്നാണ് അതിൻ്റെ പേര്. പോളിസോംനോഗ്രാഫി എന്ന് പറയും, സ്ലീപ്പ് സ്റ്റഡി എന്ന് പറയും, സ്ലീപ്പ് ടെസ്റ്റിംഗ് എന്ന് പറയും, പല പേരിലുള്ള അറിയപ്പെടുന്ന ഈ ടെസ്റ്റിൻ്റെ സൗകര്യത്തോടെ നമുക്ക് OSA എന്ന അസുഖം ഉണ്ടോ ഇല്ലയോ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും വളരെ എളുപ്പത്തിൽ. 2 തരത്തിലുള്ള സ്ലീപ്പ് സ്റ്റഡികൾ അവൈലബിൾ ആണ്. ഒന്ന്, ഹോസ്പിറ്റലിൽ നമ്മൾ അഡ്മിറ്റായി രാത്രി ചെയ്യുന്ന ടെസ്റ്റ്. അതായത് നമ്മൾ ഉറക്കം തുടങ്ങുമ്പോൾ നമ്മുടെ ശരീരത്തിൽ ഘടിപ്പിക്കുന്ന ചില മോണിറ്റേഴ്സിൻ്റെ, ചില സെൻസറുകളുടെ സഹായത്തോടെ നമ്മുടെ ഉറക്കം മോണിറ്റർ ചെയ്യുന്നു. മോണിറ്റർ ചെയ്യുന്നത് നമ്മൾ എത്ര തവണ നമുക്ക് കൂർക്കം വലിക്കുന്നുണ്ട്, ഏത് പൊസിഷനാണ്, അതായത് നിവർന്ന് കിടക്കുമ്പോഴാണോ അതോ സൈഡ് ചെരിഞ്ഞ് കിടക്കുമ്പോഴാണോ കൂടുതൽ കൂർക്കം വലിക്കുന്നത്, 1 മണിക്കൂറിൽ എത്ര തവണ കൂർക്കം വലിക്കുന്നുണ്ട്, ആ കൂർക്കം വലിക്കുന്ന സമയത്ത് നമുക്ക് ഹൃദയമിടിപ്പ് കൂടുന്നുണ്ടോ കുറയുന്നുണ്ടോ, നമ്മുടെ BP-യിൽ വ്യതിയാനം വരുന്നുണ്ടോ എന്നുള്ള കാര്യങ്ങളെല്ലാം നോക്കുന്ന ഒരു ടെസ്റ്റാണ് ഈ സ്ലീപ്പ് സ്റ്റഡി എന്ന് പറയുന്നത്. രണ്ടാമത്തെ ടൈപ്പ് സ്ലീപ്പ് സ്റ്റഡി നമുക്ക് ആശുപത്രിയിൽ അഡ്മിറ്റ് ആവാതെ വീട്ടിൽ നിന്ന് തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു ടെസ്റ്റാണ്. ഈ ടെസ്റ്റുകൾ എളുപ്പത്തിൽ ഒരു പൾമണോളജിസ്റ്റിനെ, അതായത് ഒരു ലങ് സ്പെഷ്യലിസ്റ്റിൻ്റെ സഹായത്തോടെയോ അതും അല്ലെങ്കിൽ ഒരു ENT ഡോക്ടറുടെ സഹായത്തോടെ നിങ്ങൾ എളുപ്പത്തിൽ അവൈലബിൾ ആക്കാൻ ഉള്ള സൗകര്യം ഇന്ന് ഉണ്ട്. സോ കൂർക്കം വലി നമ്മൾ പൊതുവെ ചിരിച്ച് തള്ളിക്കളയുന്ന അല്ലെങ്കിൽ തമാശയാക്കുന്ന ഒരു വിഷയമാണ്. പക്ഷേ അതിന് പിന്നിൽ ഒരു ഗൗരവമുള്ള ഒരു അസുഖം ഒളിഞ്ഞിരിപ്പുണ്ട്. അത് കണ്ടുപിടിക്കേണ്ടത് അനിവാര്യമാണ് എന്ന് ഈ അവസരത്തിൽ ഓർമ്മിപ്പിക്കുന്നു. ഇത് അങ്ങനെ കൂർക്കം വലി കണ്ടുപിടിച്ച് OSA എന്ന അസുഖമുള്ള ആളുകൾ എന്ത് ചെയ്യണം എന്നുള്ളത് ഞാൻ അടുത്തൊരു വീഡിയോയിൽ പറയുന്നതായിരിക്കും. താങ്ക് യു.